ഹായ് ഫ്രണ്ട്സ്, ട്രഡീഷണൽ ചന്ദന ആയുർവേദത്തിൻ്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ പോകുന്ന വീഡിയോ കീഴാനെല്ലിയുടെ ഔഷധ ഗുണത്തെപ്പറ്റിയാണ്. യുഫോർബിയസി എന്ന് പറയുന്ന കുടുംബത്തിൽപ്പെടുന്ന കീഴാനെല്ലി വളരെയധികം ഔഷധ ഗുണമുള്ള ഒരു ഔഷധ സസ്യമാണ്. നെല്ലിയും കീഴാനെല്ലിയും ഒരേ കുടുംബത്തിൽപ്പെടുന്ന ഔഷധ സസ്യമാണ്. 15 മുതൽ 30 സെൻറ്റിമീറ്റർ ഉയരത്തിൽ വളരുന്ന ഒരു ചെറു സസ്യമാണിത്. നേരെ മുകളിലേക്ക് പച്ച നിറത്തിലോ ഇളം ചുവപ്പ് നിറത്തിലോ ഇത് കാണപ്പെടാറുണ്ട്. ഈ ഔഷധത്തിൻ്റെ ഇലയിൽ കയ്പ് രസമുള്ള ഒരു വസ്തുണ്ട്. ഈ ഔഷധ ശക്തിയാണ് മഞ്ഞപ്പിത്തത്തിന് എതിരെ പ്രവർത്തിക്കുന്ന ഘടകം. എത്ര കടുപ്പമേറിയ മഞ്ഞപ്പിത്തമുള്ള ആളുകൾക്കും കീഴാനെല്ലി നെല്ലിക്കാൻ മുഴുപ്പി അരച്ച് ഗുളികയായിട്ട് ഉരുട്ടിയെടുക്കുക. അത് പാലിൽ, പശുവിൻ പാലിൽ കലക്കി ഒരു 10 ദിവസം കൊടുത്തു കഴിഞ്ഞാൽ എത്ര ശക്തിയേറിയ മഞ്ഞപ്പിത്തവും മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. കൂടാതെ രക്തത്തെ ശുദ്ധീകരിക്കാൻ ഇത്രയേറെ ഔഷധ ഗുണമുള്ള മറ്റൊരു ഔഷധം ഇല്ലെന്ന് തന്നെ പറയാം. ഇന്ന് നിരവധി ആളുകളുടെ കരൾ, കിഡ്നി, ആന്തരിക അവയവങ്ങളെല്ലാം വലിയ രീതിയിൽ തകർക്കപ്പെട്ട് വളരെയധികം ദാരുണമായ വേദനകളും സഹിച്ച് മരണത്തോട് മല്ലടിച്ച് നിരവധി ആളുകളാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ മരിച്ചു പോകുന്നത്. വയറിൽ വേദന, കിഡ്നിയുടെ സൈഡിലിരുന്ന് വേദന, വായിലെ തൊലി പോവുക, അൾസർ രൂപപ്പെടുക, അതിനെ തുടർന്ന് ഭക്ഷണം കഴിക്കാൻ കഴിയാതെ, പിന്നീട് കരളിന് പ്രശ്നമുണ്ടാകുന്നു, വയറ് വീർക്കുക, പിന്നീട് ക്യാൻസറായി മാറുക. കരളിന് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് മദ്യപിച്ചിട്ടാണെന്ന് പൊതുവെ ആളുകൾ പറയാറുണ്ട്. എന്നാൽ മദ്യപിക്കാത്ത ആളുകളിലും പുരുഷന്മാരിലും സ്ത്രീകളിലും എന്തിനു പറയുന്നു, കുട്ടികളിൽ പോലും ഇന്ന് കരളിൽ പ്രശ്നങ്ങളാണ്. ഭക്ഷണ വസ്തുക്കളിൽ നിന്നുള്ള കെമിക്കലാണ് മനുഷ്യൻ്റെ ആരോഗ്യത്തെ തകർക്കുന്നത് എന്നുള്ള ധാരണ ജനങ്ങൾ ഉയർത്തിക്കാണിക്കുന്നത്. എന്നാൽ ഡയറക്റ്റായിട്ടുള്ള ഡോസേജ് കെമിക്കൽ അത് വിൽക്കുന്നവനും വാങ്ങുന്നവനും കൊടുക്കുന്നവനും ഒരിക്കലും നിശ്ചയിക്കാൻ കഴിയില്ല. അത് ഉണ്ടാക്കുന്ന കമ്പനിക്ക് മാത്രമേ അത് അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. ഏതൊരു കമ്പനിയും അവരുടെ ബിസിനസ് വളർത്തുക എന്നുള്ള ഉദ്ദേശം മാത്രമായിരിക്കും അവരുടെ ലക്ഷ്യം എന്നുള്ള വസ്തുതയും ജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് തന്നെയാണ്. ആരോഗ്യരംഗത്തുള്ളവരുടെ ആരോഗ്യം അവർ ഇത്രമാത്രം കാത്തു സൂക്ഷിക്കുന്നതും അവർക്ക് അധികം രോഗങ്ങളൊന്നുമില്ലാതെ അവർ ആരോഗ്യത്തോടെ ജീവിക്കുന്നതും അവർക്ക് ഇതിനെക്കുറിച്ചെല്ലാം നല്ല ധാരണ ഉള്ളതുകൊണ്ട് തന്നെയാണ്. മറ്റു സംസ്ഥാനങ്ങളെ ഉള്ള ആളുകളും വളരെ ആരോഗ്യത്തോടെ ജീവിക്കുന്നു. നമ്മുടെ മലയാളികൾക്ക് മാത്രം ഇത്രത്തോളം പ്രശ്നങ്ങൾ വരുന്നത് അവരുടെ ഓവറായിട്ടുള്ള കെയറിങ്ങും പേടിയും ഉത്കണ്ഠയും കൊണ്ടും മാത്രമാണ്. അമിതമായ ടെൻഷനാണ്, പേടിയാണ് എല്ലാത്തിനും കാരണം. ഒന്നും പ്രശ്നമാക്കാതെ എല്ലാം ആവശ്യത്തിന് കഴിച്ച് ആവശ്യത്തിന് ജോലി ചെയ്ത് സാധാരണമായ രീതിയിൽ പോകുന്ന ആളുകൾക്ക് യാതൊരുവിധ രോഗങ്ങളുമില്ല, പ്രശ്നങ്ങളുമില്ല. അവർ ടെസ്റ്റുകളുടെ പുറകെ ഓടുന്നുമില്ല. അമിതമായ പേടി കൊണ്ടാണ് ടെസ്റ്റുകളുടെ പുറകെ, ചെറുപ്രായത്തിൽ തന്നെ ഷുഗറുണ്ടോ, പ്രഷറുണ്ടോ, കൊളസ്ട്രോൾ ഉണ്ടോ ഇങ്ങനെയുള്ള പേടി കൊണ്ടാണ് ജനം ഒരു രോഗിയായി തുടങ്ങുന്നത്, പിന്നീട് ഒരു മുഴു രോഗിയായി മാറുന്നതും. നന്ദി, നമസ്കാരം.